പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും എന്ന് കരുതുന്നു. ഇത് മഹീന്ദ്ര 475Di ഭൂമിപുത്ര എന്ന ട്രാക്ടറാണ്. നെൽകൃഷിക്ക് KG-വീൽ ഉപയോഗിച്ച് മണ്ണിനെ പാകപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2730cc 1900 RPM 42 HP 4 സിലിണ്ടർ എഞ്ചിനാണ് ഈ ട്രാക്ടറിനുള്ളത്. പവർ സ്റ്റിയറിംഗ്, ഓയിൽ ബ്രേക്ക്, സിങ്ക് ക്ലച്ച് എന്നിങ്ങനെയാണ് കമ്പനി ഇതിന് കൊടുത്തിട്ടുള്ളത്. ചെളി യൂസ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രാക്ടർ, 2 വീൽ ഡ്രൈവ് ട്രാക്ടർ ഈ മഹീന്ദ്ര 475 തന്നെയാണ്. ഒരു മണിക്കൂറിൽ ഏകദേശം 3 ലിറ്റർ ഡീസലാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ലോഡുള്ള ആലപ്പുഴ, കൊല്ലം ജില്ലകളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ട്രാക്ടറാണ് ഈ മഹീന്ദ്ര 475Di. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.